എസ്എഫ്ഐ കുട്ടി സഖാക്കളുടെ അഴിഞ്ഞാട്ടം അവസാനിക്കുന്നില്ല. കൊച്ചിയിൽ വനിതാ ഹോട്ടലിന് നേരെ മഹാരാജാസ് കോളേജിലെ എസ്എഫ്ഐ ഗുണ്ടായിസം. ഓണസദ്യ തികഞ്ഞില്ലെന്ന കാരണത്താൽ വനിതാ ഹോട്ടലിന് നേരെയാണ് ആക്രമം അഴിച്ചുവിട്ടത്. ഓണാഘോഷത്തിന് ഏൽപ്പിച്ച ഭക്ഷണം തികഞ്ഞില്ലെന്ന പേരിൽ വിദ്യാർത്ഥികൾ ഹോട്ടൽ അടിച്ചു തകർത്തു. ഹോട്ടലിൽ നിന്ന് 20,000 രൂപയും അക്രമികൾ കവർന്നു. കൊച്ചി SMR റോഡിലെ വനിതാ ഹോട്ടലിലായിരുന്നു മഹാരാജാസ് കോളേജിലെ SFI കുട്ടി സഹാക്കളുടെ അഴിഞ്ഞാട്ടം നടന്നത്. SFIക്കാരാണ് ഞങ്ങളെന്നും അതിനാൽ എന്തും ചെയ്യുമെന്നും പറഞ്ഞാണ് അവർ ഹോട്ടൽ ആക്രമിച്ചതെന്നാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത്. അക്രമസംഘത്തിലെ 40 വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നതായും ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. കൂടാതെ ഹോട്ടലിൽ ആവശ്യത്തിനായി കരുതിയിരുന്ന 20,000 രൂപയും വിദ്യാർത്ഥികൾ എടുത്തുകൊണ്ട് പോയതായും ജീവനക്കാർ ആരോപിക്കുന്നുണ്ട്. ഈ SFI ഗുണ്ടകളെ സംരക്ഷിക്കാൻ പാർട്ടിക്കാർ തന്നെയുള്ളപ്പോൾ ഇത്തരം അക്രമങ്ങളൊക്കെ നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അക്രമങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും അത് ഒരു മടിയും കൂടാതെ നടപ്പാക്കുന്നതിനും ഈ മുൻപന്തിയിൽ തന്നെയുണ്ട് SFI കുട്ടി സഖാക്കൾ. വനിതാ ജീവനക്കാർ മാത്രം നടത്തിക്കൊണ്ടുപോകുന്ന ഒരു ഹോട്ടലിൽ കയറി ഇത്തരത്തിൽ അക്രമങ്ങൾ നടത്തിയത്. ആലപ്പുഴക്കാരായ 5 വനിതാ സംരംഭകർ ചേർന്ന് നടത്തുന്നതാണ് ഈ ഹോട്ടൽ. മഹാരാജാസ് കോളേജിലെ ഓണാഘോഷത്തിനായി ഹോട്ടലിൽ സദ്യ ബുക്ക് ചെയ്തിരുന്നു. 50 ആദ്യഘട്ടത്തിൽ വിദ്യാർത്ഥികൾ ബുക്ക് ചെയ്തത്. ഹോട്ടലിലെ നിത്യ സന്ദർശകരായ വിദ്യാർത്ഥികളാണ് സദ്യ ബുക്ക് ചെയ്തതെന്നും ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. ഒരിടയ്ക്ക് 90 നിരക്കിലാണ് സദ്യയ്ക്ക് വില നിശ്ചയിച്ചിരുന്നത്. പരിചയമുള്ള വിദ്യാർത്ഥികൾ ആയതിനാൽ ഇത്രയും കുറഞ്ഞ നിരക്കിൽ ഇവർക്ക് സദ്യ നൽകാമെന്ന് ഏറ്റതെന്നും ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. എന്നാൽ ആദ്യഘട്ടത്തിലെ ബുക്കിംഗിന് ശേഷം വിദ്യാർത്ഥികൾ തിരിച്ചെത്തി വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്കായി 540 സദ്യ കൂടി ഓർഡർ ചെയ്തു. തുക ചെറുതായതുകൊണ്ട് തന്നെ ഹോട്ടലിന് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ലെന്നും വിദ്യാർത്ഥികളെ സഹായിക്കാമെന്ന് തീരുമാനിച്ചാണ് വിതരണം ഏറ്റെടുത്തതെന്നും ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. ഇതനുസരിച്ച് ഉച്ചയ്ക്ക് 12:30 ഹോട്ടലിൽ നിന്ന് സദ്യ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ 2 ആ സംഘം വിദ്യാർത്ഥികൾ ഹോട്ടലിൽ തിരിച്ചെത്തി സദ്യ തികഞ്ഞില്ലെന്നാരോപിച്ച് ബഹളമുണ്ടാക്കി. ഹോട്ടലിന്റെ ഗ്ലാസുകളും ബോർഡുകളും അടിച്ചു തകർത്തു. അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങളും പാത്രങ്ങളുമെല്ലാം എറിഞ്ഞു തകർക്കുകയും ചെയ്തു. ഹോട്ടൽ ജീവനക്കാർ പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും ഹോട്ടൽ അസോസിയേഷനുകൾ ഇടപെട്ട നഷ്ടപരിഹാരം നൽകാൻ ധാരണയിലെത്തിയതായും പറയുന്നു. അതുകൊണ്ട് തന്നെ പരാതി നൽകാതെ ഇവർക്ക് മടങ്ങേണ്ടി വന്നു. എന്നാൽ പാത്രങ്ങൾ തിരികെ എടുക്കാൻ ചെന്നപ്പോൾ ഇതിനും സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ മോശമായ ഭാഷയാണ് വിദ്യാർത്ഥികൾ തങ്ങൾക്ക് നേരെ ഉപയോഗിച്ചതെന്നും ഹോട്ടൽ ജീവനക്കാരി പറയുന്നുണ്ട്. എന്നാൽ സംഭവത്തിൽ വീണ്ടും പരാതി നൽകാനാണ് ഹോട്ടൽ ഉടമകളുടെ തീരുമാനം. വെബ് ഡെസ്ക് തത്തുമായി ന്യൂസ്.